എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ തവണ ഞാൻ നെർഫ് ഗണ്ണിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ അതിനെ പെയിൻറ്റ് ചെയ്ത് കൂടുതൽ ഒറിജിനാലിറ്റി കൊടുക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിന് മുകളിൽ കാണുന്ന ഗണ്ണിൻ്റെ അൺബോക്സിങ്ങും റിവ്യൂവും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഗണ്ണ് കൂടെ മേടിച്ചിട്ടുണ്ട്. രണ്ടും എൻ്റെ കസിൻ്റെ ഗണ്ണുകളാണ്. ഇന്ന് ചെയ്യാൻ പോകുന്നത് ഞങ്ങളിതിന് ബ്ലാക്ക് സ്പ്രേ അടിച്ചതിന് ശേഷം സിൽവർ പെയിൻറ്റ് കൊണ്ട് ടച്ച് ചെയ്ത് ഇതിൽ ഒറിജിനൽ ഗണ്ണിൻ്റെ ലുക്ക് വരുത്തിയെടുക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. അതിനായി ആദ്യം ബ്ലാക്ക് സ്പ്രേ ആണ് അടിക്കുന്നത്. ആദ്യമായി ഗണ്ണുകൾ മുഴുവനായി ഡിസ്മാൻറ്റിൽ ചെയ്യാം. ഇതൊരു മാറ്റ് ബ്ലാക്ക് സ്പ്രേ ആണ് പെയിൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മാറ്റ് ബ്ലാക്കിൻ്റെ 2 സ്പ്രേ ടിന്ന് മേടിച്ചിട്ടുണ്ട്. ഒരു ബോട്ടിലിന് വില ഏകദേശം 170 രൂപയാണ് വരുന്നത്. ഇത് നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഏകദേശം 1 മിനിറ്റോളം നന്നായി ഷെയ്ക്ക് ചെയ്യേണ്ടതുണ്ട്. പെയിൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് മാസ്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടവൽ കൊണ്ട് മൂക്ക് നന്നായി മറയ്ക്കാൻ ശ്രമിക്കുക. പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൽ റബ്ബറിൻ്റെ ഭാഗങ്ങളുണ്ടെങ്കിൽ അത് അഴിച്ചു മാറ്റി വയ്ക്കുക. കാരണം റബ്ബറിൻ്റെ പാർട്ടുകളിൽ സ്പ്രേ പെയിൻറ്റ് അടിക്കുകയാണെങ്കിൽ അത് ഉരുകി പോകാനുള്ള ചാൻസ് ഉണ്ട്. പോവേ ഇനി പിടിക്കുമ്പോൾ ഒന്നുകൂടി അങ്ങനെ ബ്ലാക്ക് പെയിൻറ്റിങ് മുഴുവനായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി സിൽവർ പെയിൻറ്റ് കൊണ്ട് ഇതിൻ്റെ കോർണറുകളിൽ ഒറിജിനാലിറ്റിക്ക് വേണ്ടി ടച്ചപ്പ് ചെയ്യുകയാണ്. അതായത് മെറ്റലിൻ്റെ തോക്കുകൾ പഴകുമ്പോൾ എങ്ങനെയാണോ അതിൻ്റെ കോർണറുകളിൽ പെയിൻറ്റ് നഷ്ടപ്പെട്ട് അകത്തെ മെറ്റൽ കാണുന്നത്, അതേ രീതിയിൽ സിൽവർ കൊണ്ട് ടച്ചപ്പ് ചെയ്യുകയാണ്. അതിനുവേണ്ടി ഒരു ചെറിയ ബോട്ടിൽ സിൽവർ പെയിൻറ്റ് മേടിച്ചിട്ടുണ്ട്. ഇതിന് 45 രൂപയാണ് വില. സിൽവർ പെയിൻറ്റ് ടച്ചപ്പ് ചെയ്യുന്നത് എൻ്റെ കസിനാണ്. ആളൊരു ആർട്ടിസ്റ്റാണ്.
ഇപ്പോൾ ശരിക്കും മെറ്റൽ ഗൺ പഴകിയ അതേ ഒരു ഫീൽ കിട്ടുന്നുണ്ട്. ഇനി നമുക്കിത് അസംബിൾ ചെയ്യാം. ഇതിപ്പോൾ കാഴ്ചയിൽ ശരിക്കും മെറ്റലിൻ്റെ ഗണ്ണ് പഴകി അതിൻ്റെ പെയിൻറ്റ് ചെറുതായി ഇളകിപ്പോയ ഒരു ഫീൽ കിട്ടുന്നുണ്ട്. ചെറിയ ലോ ബഡ്ജറ്റ് ഫിലിം ഷൂട്ടിനുള്ള ഗണ്ണുകൾ ഉണ്ടാക്കിയെടുക്കുന്നത് ഇതുപോലെയാണ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.